ഹായ്, ഹലോ എല്ലാവർക്കും, ഷെറു ഫുഡ് ഗാലറിയിലേക്ക് സ്വാഗതം. നമുക്ക് ചീനിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇതാണ് ചമ്മന്തി, മല്ലിച്ചമ്മന്തി. ചോറിൻ്റെ കൂടെയും കൂട്ടാം, ചീനിയുടെ കൂടെ ഒക്കെ കൂട്ടാം. സൂപ്പറാണ്, ബെസ്റ്റാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 1¼ കപ്പ് തേങ്ങ ചിരകിയത് ഉണ്ട്, കുറച്ച് കറിവേപ്പില, മല്ലി കഴുകി വൃത്തിയാക്കിയത് 1 ടേബിൾ സ്പൂൺ ഉണ്ടത്. നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ. പിന്നെ 1 ഉള്ളി, 1 നെല്ലിക്ക വലുപ്പത്തില് പുളി, പിന്നെ 1 പച്ചമുളക്, അരിവാണ് കുറവാണെങ്കിൽ 2 എണ്ണം എടുക്കാം കേട്ടോ. പിന്നെ 1½ ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്ല സോറി, 1½ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പും. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കാം. അപ്പോൾ അതിനുമ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, നമുക്ക് ഇതിൻ്റെ കൂടെ മല്ലി ഇടാം. പുളി, മുളക് പൊടി. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ, തേങ്ങയുടെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഒന്ന് ഇടാം. പിന്നെ ഉപ്പ്, ഉപ്പ് പാകത്തിന്. നമുക്കൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ഇതിലൊരു കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ നമ്മള്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ആകുമ്പോൾ നമുക്ക് ബാക്കി ഇടാം. പച്ചമുളക്, ഉള്ളി, ഏറ്റവും അവസാനം കറിവേപ്പില ചേർക്കാൻ പാടുള്ളൂ, കാരണം കറിവേപ്പില വന്ന് ചതിഞ്ഞെടുക്കാനേ പാടുള്ളൂ. ഒരുപാട് അരിഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തിക്ക് നമുക്ക് ആ സ്വാദ് കിട്ടില്ല. ഉള്ളി അതുപോലെ തേങ്ങ 1¼ ഭാഗം അരിഞ്ഞു കഴിഞ്ഞിട്ട് ഉള്ളി ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉള്ളി അങ്ങ് ഒരുപാട് അരിഞ്ഞു പോവും. അതിൻ്റെ ചമ്മന്തിയുടെ ശരിക്ക് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇടേണ്ടത്. 1¼ ഭാഗം അരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, അങ്ങനെ ചമ്മന്തി ഇങ്ങനെ കലക്കിയത് പോലെയല്ല, ജസ്റ്റ് ഒരു വെള്ളം മയം വേണം. അതിന് കറിവേപ്പില ഇട്ടു, ഇനി ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പൊ നല്ല പാകത്തിന് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചീനിയുടെ കൂടെ ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നാളെ 1 മണിക്ക് നമുക്ക് വീണ്ടും കാണാം.